കക്കി അണക്കെട്ട് തുറക്കുമെന്ന് മുന്നറിയിപ്പ് വന്നതോടെ ആറന്മുള ചെങ്ങന്നൂർ കോഴഞ്ചേരി പ്രദേശത്ത് കനത്ത ജാഗ്രതയാണ്. പാണ്ടനാട് ഉൾപ്പെടെയുള്ള മേഖലകളിൽ നിലവിൽ വെള്ളക്കെട്ട് തുടരുകയാണ്. എസ് അജിത് കുമാർ ആ മേഖലയിലുണ്ട്. അജിത്ത് നൽകും വിവരങ്ങൾ. അജിത്ത്, മുൻപത്തെ പ്രളയത്തെക്കുറിച്ച് നല്ല ഓർമ്മ കാണും ഇപ്പോഴും ആ മേഖലകളിലൊക്കെ പ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്ന ആളുകൾക്ക്. അതുകൊണ്ട് തന്നെ വലിയ ആശങ്കയുണ്ടാകും, ജാഗ്രതയ്ക്കും പക്ഷേ ഇത്തവണ സമയം കിട്ടുന്നുണ്ട്. എന്താണ് അവിടുത്തെ ഒരു സാഹചര്യം, ആളുകളുടെ ഒരു പൊതു ഫീലൊക്കെ? അബ്ജോദ്, കഴിഞ്ഞ പ്രളയത്തിൽ പെട്ടെന്നാണ് വെള്ളം വന്ന് അപ്രതീക്ഷിതമായി വരികയും അപ്രതീക്ഷിതമായി ഇതിലേക്ക് പെട്ടുപോവുകയും ചെയ്ത ഒരു സാഹചര്യം ഈ മേഖലയിലുള്ളവർക്കുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ പ്രളയ സമയത്ത് ഈ മേഖലയിൽ ഉണ്ടായിരുന്നതാണ്, അവരെ വീണ്ടും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതുമാണ്. അപ്പൊ അവർക്കൊക്കെ അന്നും കണ്ടതാണ് അപ്രതീക്ഷിതമായത്. പക്ഷെ ഇന്നത്തെ ഒരു സാഹചര്യം അതല്ല. ഇപ്പൊ തന്നെ കൃത്യമായ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. കക്കിടാം 11 മണിക്ക് തുറക്കുമെന്ന് ഇവരെല്ലാവരും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിനനുസരിച്ച് മുൻകരുതൽ എടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു ആശങ്കയുള്ളത്, കഴിഞ്ഞ ദിവസങ്ങളിൽ അതിശക്തമായ നീരൊഴുക്കം ഉണ്ടായതുകൊണ്ട് ഇവിടെയുള്ള പുഞ്ചയിലും മറ്റുമൊക്കെ വ്യാപകമായി വെള്ളക്കെട്ടുണ്ട്. അപ്പൊ ഈ ഈ വെള്ളം ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് ഇനി വീണ്ടും പമ്പയിലും അച്ചൻകോവിലും ഒക്കെ വെള്ളം നിറഞ്ഞാൽ അത് എവിടേക്ക് പോകാൻ സ്ഥലമില്ല. അതുകൊണ്ട് അത് വീട്ടിലേക്ക് വരുമോ, വീണ്ടും വലിയ തോതിൽ വെള്ളക്കെട്ടുണ്ടാകുമോ തുടങ്ങിയ ആശങ്കയാണുള്ളത്. ഈ വെള്ളം ഒന്ന് താന്നാൽ വലിയ ആശ്വാസമാകും എന്നതാണ് ആ ഒരു പ്രധാനമായും പറയുന്നത്. നീരൊഴുക്കുണ്ട്, അത് ഒഴുകി പോകുന്നുണ്ട്. പാണ്ടനാട് ഉൾപ്പെടെയുള്ള മേഖലയിൽ വെള്ളക്കെട്ടുണ്ടെങ്കിലും അത് ഒഴുകി പോകുന്നുണ്ട് എന്നതാണ്. ഈ പലയിടത്തും ബണ്ടൊക്കെ വലിയ ഒരു ഒരു വളരെ കൃത്യമായ വെള്ളം ലെവല് ആ അവസ്ഥയിലാണ് നിൽക്കുന്നത്. അച്ചൻകോവിലിന്റെയും പമ്പയുടെ ഒക്കെ തീരം നമ്മൾ പരിശോധിച്ചാൽ നിൽക്കുന്നത്. ഇപ്പൊ തിരുവല്ല പത്തനംതിട്ട റോഡിലാണ്. ഇവിടെ കുറച്ച് ദൂരം കഴിയുമ്പോൾ അവിടെ വെള്ളക്കെട്ടുണ്ട്. അതുകൊണ്ട് ഈ അരയാൾ പൊക്കത്തിൽ വെള്ളം നിൽക്കുകയാണ്. അതുകൊണ്ട് അവിടെ ഗതാഗതം നിരോധിച്ചിരിക്കുകയാണ്. അങ്ങോട്ട് പോകാൻ കഴിയില്ല എന്ന ഒരു അവസ്ഥ. അത് ചില റോഡുകളിൽ മാത്രമാണ് ഉള്ള പ്രശ്നം. അപ്പൊ കുറച്ച് ചുറ്റി പോകണം എന്ന അവസ്ഥയാണ് ചില മേഖലയിൽ ഉള്ളത്. പക്ഷെ കഴിഞ്ഞ മാസത്തിന് വ്യത്യസ്തമായി നിൽക്കുന്നു. ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത ഇവിടെ നിന്ന് പറയാൻ കഴിയുന്നത് മഴ മാറി നിൽക്കുന്നു, നല്ല വെയിലാണ് എന്നുള്ളത്. അത് വലിയ ആശ്വാസകരമായ ഒരു കാര്യം കൂടിയാണ്. ഇപ്പോൾ ഇന്നലെ രാത്രിയും വലിയ മഴ പെയ്തില്ല എന്നതും ഈ മേഖലയെ വലിയ ആശ്വാസത്തിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷെ പല സ്ഥലങ്ങളിലും വെള്ളക്കെട്ട് നിൽക്കുന്നതാണ് ഒരു പ്രശ്നം. അത് താഴ്ന്നു പോയിരുന്നുവെങ്കിൽ വീടുകളിൽ നിന്ന് വെള്ളം ഒഴുകിയും. പലയിടത്തും ഇപ്പോഴും ദുരിതാശ്വാസ ക്യാമ്പിലാണ് പലരും കഴിയുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുമ്പോൾ തന്നെ രണ്ട് തഹസീൽദാർമാരെ കണ്ടിരുന്നു. അവർ പറയുന്നത് അവരുടെ കീഴിലുള്ള സ്ഥലങ്ങളിൽ 4 വീതം ദുരിതാശ്വാസ ക്യാമ്പുകൾ ഇതിനകം തുറന്നു കഴിഞ്ഞു. അപ്പൊ അങ്ങനെ പലരെയും മാറ്റിപ്പാർപ്പിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. പത്തനംതിട്ടയിൽ ഇപ്പോൾ 9 മണിക്ക് ജനപ്രതിനിധികളുടെ യോഗം റവന്യൂ മന്ത്രി വിളിച്ചിട്ടുണ്ട്. അടിയന്തര സാഹചര്യം വിലയിരുത്താൻ, കക്കി ഡാം തുറക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള സാഹചര്യം വിലയിരുത്താൻ. അബ്ജോദ്. രാജ്യത്താണ് വിവരങ്ങൾ നൽകിയത്.